അസ്സലാമു അലൈക്കും. വെൽക്കം ടു നിജ്മാസ് കുക്കിംഗ്. ഞാൻ ഇന്ന് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സാധാരണ കറി പീസ് പോലത്തതാണ് എടുത്തത്, അതിലും ചെറുതാക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത് അങ്ങനെയാണ്. പിന്നെ അതിൽ ചെറുതാക്കുമ്പോൾ അതിനേക്കാളും ചെറുതാകുന്നുണ്ട് ഞാൻ ആ പീസ് തന്നെ ആക്കിയിട്ട് അങ്ങനെ തന്നെ ഉപയോഗിച്ചിരുന്നു. പിന്നെ 2 മുട്ടയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂണ്, പിന്നെ കോൺഫ്ലവർ 3 ടേബിൾ സ്പൂണ്, പിന്നെ മൈദ 2 ടേബിൾ സ്പൂണ്, പിന്നെ കുരുമുളക് 2 ടീസ്പൂണ്, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സാക്കിയാൽ മതി. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൂടുതൽ വെക്കുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ. പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ പൊരിച്ചെടുക്കാം. ഞാനിവിടെ ചിക്കനെല്ലാം പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിൽ തന്നെ ഈ പൊരിച്ച് കോരിയ എണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. ഒരു 5-6 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ ചില്ലിയും ജിഞ്ചർ ഗാർലിക്കും ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ ഉണ്ട്. അതും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്യാം. 1 ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. അതും കൂടിയിട്ട് നന്നായി സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതും ക്യാപ്സിക്കൊക്കെ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ അത് ഞാൻ വലിയ സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, 2 എണ്ണം. അത് ഇട്ട് കൊടുക്കുക. ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കവും കൂടി അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് ജസ്റ്റ് വാടിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറച്ചേ ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. സോൾട്ട് കുറച്ചിട്ടാൽ മതി എന്ന് പറയുന്നത് സോസൊക്കെ ഒഴിക്കുന്നത് കൊണ്ടാണ്. സോസ് കുറച്ച് എല്ലാ സോസുകളും വരുമ്പോൾ നല്ല ഉപ്പ് വരും. പിന്നെ ചില്ലി സോസ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് റെഡ് ചില്ലി സോസും
അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഒരു 3 ടേബിൾ സ്പൂണ്, പിന്നെ വിനാഗിരി വേണം 1 ടേബിൾ സ്പൂണ്, പിന്നെ സോയാ സോസ് 2 ടേബിൾ സ്പൂൺ തന്നെ, റെഡ് ഫുഡ് കളർ ഒരു 2 തുള്ളി ഒഴിച്ച് കൊടുക്കുക. അത് കളറ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ 2 തുള്ളി റെഡ് ഫുഡ് കളറും ഒഴിക്കുന്നുണ്ട്. 2 തുള്ളിയേ വേണ്ടുള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. കളറ് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലൊന്ന് മിക്സാക്കി കൊടുക്കുക നന്നായിട്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻസും കൂടിയും ബാക്കിയുണ്ട്. 1/2 ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കുക, എന്നിട്ട് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിക്കും എല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിന് ഇത് ഇവിടെ ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അടുപ്പത്ത് വെക്കുക. എല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് അടുപ്പത്ത് അടച്ചു വെക്കുക. അപ്പോൾ അടിപൊളി ചില്ലി ചിക്കൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം.